രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര സാധകവിര ഭക്തവൃന്ദ. ഹരേഷ മാതാജി പ്രണാമം. ഹരേ കൃഷ്ണ മാതാജി പ്രണാമം. ഹരേ കൃഷ്ണ. കൃഷ്ണ മാതാജി ഹരേ കൃഷ്ണ മാതാജി പ്രണാമം. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ. എല്ലാവർക്കും നമോ ഭഗവതേ വാസുദേവായ. ജ്ഞാനാഞ്ജനാശലായ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനെ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. നിഗമകൽപതരോർഗളിതം ഫലം സുഖമുഖാമൃതദ്രവ സംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാഃ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദിരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയ ഭഗവതേ ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ടകീ. കൃഷ്ണായ വാസുദേവായ ദേവകീ നന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാഗോവിന്ദ ടെമ്പിൾ ഇസ്കോൺ ബാംഗ്ലൂരിന്റെ ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. നമ്മള് ഒന്നാമത്തെ സ്കന്ധം പാണ്ഡവർ യഥാസമയം വിരമിക്കുന്നു. ആ അധ്യായത്തില് 5 ശ്ലോകം വരെ നമ്മൾ എടുത്തു. ഹരേ കൃഷ്ണ മാതാജി പ്രണാമം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ മാതാജി പ്രണാമം. അപ്പൊ നമ്മള് ഒന്നാമത്തെ സ്കന്ധം 15ാമത്തെ അധ്യായം പാണ്ഡവർ യഥാസമയം വിരമിക്കുന്നു. അതില് 5 ശ്ലോകം വരെ എടുത്തത്. അപ്പൊ അത് നമ്മൾ എന്താ അതിൽ പറഞ്ഞത്? അതിന് മുന്നത്തെ അധ്യായത്തിൽ നമ്മൾ പറഞ്ഞു അർജുനൻ ദ്വാരകയിൽ പോയിട്ട് തിരിച്ചു വന്നതിനെ കുറിച്ചാണ് പറഞ്ഞത് അല്ലെ. അപ്പൊ തിരിച്ചു വന്നപ്പോ യുധിഷ്ഠിര മഹാരാജാവ് അർജുനന്റെ പ്രയാസം കണ്ടിട്ട് കുറെ കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്. കാരണം ആ പ്രയാസത്തിന്റെ കാരണം എന്താണെന്ന്. അപ്പൊ അർജുനൻ ഇവിടെ പറയാൻ തുടങ്ങാണ്. അപ്പൊ സൂതഗോസ്വാമി പറയുന്നതാണ് അർജുനന്റെ ദുഃഖത്തെ കുറിച്ച് പറയാനുള്ള. ശ്രീകൃഷ്ണ ഭഗവാന്റെ ഉറ്റമിത്രമായിരുന്നു അർജുനൻ. അർജുനൻ വളരെയധികം ദുഃഖത്തിലായിരുന്നു എന്ന് പറഞ്ഞു. അങ്ങനെ ദുഃഖത്തിലായിരുന്ന അർജുനൻ മറുപടി പറയാനായിട്ട് തുടങ്ങുന്നതാണ്. അപ്പൊ അർജുനൻ അർജുനന്റെ ആ ശക്തി മുഴുവൻ നഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞത്. ഭഗവാന്റെ അസാന്നിധ്യം അർജുനന്റെ ശക്തികൾ മുഴുവൻ നഷ്ടപ്പെട്ടു. ശരീര തേജസ് എല്ലാം നഷ്ടപ്പെട്ടു. അപ്പോ ഭഗവാനെ സ്മരിച്ചത് കൊണ്ട് ഒരു വാക്ക് പോലും പ്രതിഭജിക്കാൻ ആർക്ക് സാധിക്കുന്നില്ല, അർജുനന് സാധിച്ചില്ല എന്ന് പറയാണ്. അങ്ങനെ കണ്ണുനീര് ഒഴുകിക്കൊണ്ട് അർജുനൻ, ദുഃഖിതനായിരുന്ന അർജുനൻ ഭഗവാനോട് വർത്തമാനമായിട്ട് സ്നേഹം അനുഭവപ്പെട്ടു. ഭഗവാനോട് വളരെയധികം സ്നേഹം അനുഭവപ്പെട്ടു ഭഗവാന്റെ അസാന്നിധ്യത്തില്. അങ്ങനെ ഭഗവാൻ തനിക്ക് വേണ്ടി ചെയ്ത കാര്യങ്ങളൊക്കെ അർജുനൻ ഓർക്കാണ്. എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്തതെന്ന് പറഞ്ഞു അല്ലെ. അതായത് ആ സഹോദരി സുഹൃത്തായിരുന്ന അർജുനനെ കുടുംബ ബന്ധുവാക്കി മാറ്റി. സുഭദ്രയെ വിവാഹം കഴിച്ചു കൊടുത്ത് കുടുംബ ബന്ധുവാക്കി മാറ്റി. അതേപോലെ തന്നെ യുദ്ധത്തില് എല്ലാ തരത്തിലുള്ള അപായങ്ങളിൽ നിന്നും രക്ഷിക്കാനായിട്ട് സാരഥിയായി. പിന്നെ വേറെന്താ പറഞ്ഞത്? പാണ്ഡവരുടെ ഭരണം സുസ്ഥാപിച്ചപ്പോ ഭഗവാൻ വളരെയധികം സന്തുഷ്ടനായി തീർന്നു. ഇങ്ങനെ ഓരോന്നോരോന്ന് അർജുനൻ ചിന്തിച്ച് പരവശനായി തീർന്നു എന്നാണ് നമ്മൾ പറഞ്ഞത്. അതുവരെ നമ്മൾ കണ്ടു. ഇനി അർജുനൻ പറയാൻ തുടങ്ങുന്നതാണ്. അടുത്ത 6ാമത്തെ ശ്ലോകം നമുക്ക് നോക്കാനുള്ളത്. ഹരേ കൃഷ്ണ മാതാജി പ്രണാമം. ഹരേ കൃഷ്ണ മാതാജി.
ശ്ലോകം 5 തൊട്ട് എടുക്കട്ടെ അല്ലേ? 6 തൊട്ട് എടുക്കണം മാതാജി. 6 തൊട്ട് അഞ്ചാമത്തെ പറഞ്ഞില്ല. അപ്പൊ അഞ്ചാമത്തേല് നമ്മൾ എന്താ പറഞ്ഞത്? ഭഗവാനിന്ന് കടം വാങ്ങിയതെല്ലാം തിരിച്ചെടുത്തു. ശക്തി ഭഗവാൻ തന്നെ മുഴുവൻ തിരിച്ചെടുത്തു. തിരിച്ചെടുത്തു. അർജുനന് കിട്ടിയ നമ്മളെ ഭഗവാൻ അർജുനൻ ഉപേക്ഷിച്ചു പോയി. അർജുനൻ ഹരി എന്നെ ഏകനാക്കി ഉപേക്ഷിച്ചു പോയി. അർജുനന്റെ ശക്തി മുഴുവൻ തിരിച്ചെടുത്തു. എതിരോധാനം ചെയ്യുമ്പോൾ കൂടെ വന്ന ഹരി എല്ലാവരെയും തിരിച്ചു അർജുനനെ ഇവിടെ തന്നെ ഏകനായി കൂട്ടുന്നു. ഉപേക്ഷിച്ചു പോയി. കഴിഞ്ഞു. അവതരിക്കുമ്പോ എന്താണ് ഭഗവാൻ എന്തെങ്കിലും ഒരു ദൗത്യത്തിനായിരിക്കും ആ ദൗത്യത്തിന് അവതരിക്കുമ്പോ ഭഗവാന്റെ സന്തത സഹചാരികൾ ഉണ്ടാവും. അപ്പൊ അവർക്ക് ഓരോ ശക്തി ഭഗവാൻ കൊടുക്കും അല്ലെ? അങ്ങനെയാണ് അർജുനനും എന്ത് കിട്ടിയത്? അർജുനനും ഈ ശക്തികളൊക്കെ കിട്ടിയത്. പക്ഷെ ഭഗവാന്റെ തിരോഭാവ സമയത്ത് ഭഗവാൻ എന്താണ് ശക്തികളൊക്കെ എല്ലാ ഗുണങ്ങളും തിരിച്ചെടുക്കും. തിരിച്ചെടുത്തു. അപ്പൊ അർജുനന്റെ ആ ശക്തികളൊക്കെ തിരിച്ചെടുത്തതായിട്ടാണ് പറയുന്നത്. ഭഗവാൻ നൽകുന്ന ശക്തികൾ എപ്പോ വേണം. അപ്പൊ നമുക്ക് അതിൽ നിന്നൊരു പാഠം തന്നത് എന്തായിരുന്നു? നമുക്ക് നമ്മളിൽ എന്ത് കാണുന്നുണ്ടെങ്കിലും അതെന്താണ്? ഭഗവാന്റെ ശക്തിയാണ്. അതിൽ ചെയ്യാൻ പാടില്ല, അഹങ്കരിക്കാൻ പാടില്ല. അങ്ങനെയാണ് നമ്മള് അതിലൊരു പാഠം നമുക്ക് തന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇനി 6ാമത്തെ ശ്ലോകത്തിലേക്ക് കടക്കാം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്ലോകം 6. ലോകോ ഉക്തേന രഹിതോ ഹ്യേഷ്യ മൃദഗാചോപ്യത്തെ യഥാ യസ്യ ക്ഷണവിയോഗേന ലോകോ ഹ്യപ്രിയദർശനഃ ഉക്തേന രഹിതോ ഹ്യേഷ മൃദഗാചോപ്യത്തെ പോച്യത്തെ യഥാ. ഹരേ കൃഷ്ണ. ചൊല്ലാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഹരേ കൃഷ്ണ. യസ്യ ആരുടെ, ക്ഷണ ഒരു ക്ഷണം, വിയോഗേന വിയോഗത്താൽ, ലോകഃ എല്ലാ പ്രപഞ്ചങ്ങളും, ഹി നിശ്ചയമായും, അപ്രിയ ദർശന സർവ്വതും പ്രതികൂലമായി കാണപ്പെടുന്നു, ഉക്തേന ജീവനാൽ, രഹിത രഹിതമായതിനാൽ, ഹി നിശ്ചയമായും, ഏഷ ഈ ശരീരങ്ങളൊക്കെ, മൃദക മൃത ശരീരങ്ങൾ, പ്രോച്യത്തെ നാമം നിർദ്ദേശിച്ചിരിക്കുക, യഥാ പോലെ. വിവർത്തനം ഭാവാർത്ഥം. ശീല പ്രഭുപാദിക്ക് വിവർത്തനം. ആരുടെ ഒരു ക്ഷണത്തെ വിയോഗം പോലും സമസ്ത പ്രപഞ്ചങ്ങളെയും ജീവനില്ലാത്ത ശരീരം എന്ന പോലെ ശൂന്യവും അഹിതകരവുമാക്കി മാറ്റുമോ, ആ എനിക്ക് അദ്ദേഹത്തെ ഇപ്പോൾ നഷ്ടമായിരിക്കുന്നു. അപ്പൊ അർജുനൻ പറയാൻ തുടങ്ങിയാണ്. അർജുനൻ എന്താ പറയണത്? ആരുടെ ഒരു ക്ഷണ നേരത്തെ വിയോഗം പോലും ഈ സമസ്ത പ്രപഞ്ചങ്ങളെയും ജീവനില്ലാത്ത ശരീരം എന്ന പോലെ ശൂന്യവും അഹിതകരവുമാക്കി മാറ്റുമോ, ആ അദ്ദേഹത്തെ എനിക്കിപ്പോ നഷ്ടമായിരിക്കുന്നു എന്നാണ് ഇവിടെ അർജുനൻ യുധിഷ്ഠിര മഹാരാജാവിനോട് പറയുന്നത്. ഭാവാർത്ഥം. ശ്രീല പ്രഭുപാദിക്ക് യഥാർത്ഥത്തിൽ ഒരു ജീവാത്മാവിനെ ഭഗവാനേക്കാൾ പ്രിയപ്പെട്ടവനായി ആരും തന്നെയില്ല. ഭഗവാൻ സ്വ അംശമായും വിഭിന്നാംശമായും അസംഖ്യം അവിഭാജ്യ ഘടകങ്ങളായി സ്വയം വിസ്തരിക്കുന്നു. ആ പരമാത്മാവ് ഭഗവാന്റെ സ അംശഭാഗമാകുന്നു. അതേസമയം ജീവാത്മാക്കൾ വിഭിന്നാംശഭാഗങ്ങളാകുന്നു. ജീവാത്മാവില്ലാതെ ഭൗതിക ശരീരത്തിന് യാതൊരു മൂല്യവുമില്ല എന്നതിനാൽ ജീവാത്മാവാണ് ഭൗതിക ശരീരത്തിലെ മുഖ്യ ഘടകം എന്നതുപോലെ പരമാത്മാവില്ലാതെ ജീവാത്മാവിന് ഒരു അസ്തിത്വവുമില്ല. അതുപോലെ ബ്രഹ്മത്തിനോ പരമാത്മാവിനോ പരമപുരുഷ ഭഗവാനായ ശ്രീകൃഷ്ണൻ ഇല്ലാതെ അസ്തിത്വമില്ല. ഇതിനെക്കുറിച്ച് സമഗ്രമായി ഭഗവത്ഗീതയിൽ വിശദീകരിച്ചിരിക്കുന്നു. അവയെല്ലാം പരസ്പരം ബന്ധപ്പെട്ടു കിടക്കുന്നു, അഥവാ പരസ്പരം ആശ്രയിച്ചു നിൽക്കുന്ന ഘടകങ്ങളാണ് അവയെല്ലാം. അപ്രകാരം ആത്യന്തികമായി ഭഗവാനാണ് പരമസത്യവും അതുകൊണ്ട് തന്നെ എല്ലാറ്റിന്റെയും സുപ്രധാന തത്വവും
ഭഗവാൻ തന്നെയാണ്. അപ്പൊ എന്താ പറയുന്നത് ഇവിടെ, യഥാർത്ഥത്തിൽ ഒരു ജീവാത്മാവിന് ഭഗവാനേക്കാൾ പ്രിയപ്പെട്ടവനായിട്ട് ആരും തന്നെ ഇല്ല. നമുക്കറിയാലോ, ഒരു ജീവാത്മാവിന് ഏറ്റവും പ്രിയപ്പെട്ടത് ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണ്. പക്ഷെ ഇവിടെ എന്താ പറയുക, ഭഗവാന്റെ സ്വാംശമായിട്ടും വിഭിന്നാംശമായിട്ടും അസംഖ്യം അവിഭാജ്യ ഘടകങ്ങളായിട്ട് സ്വയം വിസ്തരിക്കുകയാണ്. ഭഗവാൻ സ്വാംശമായിട്ടും വിസ്തരിക്കുന്നുണ്ട്, വിഭിന്നാംശമായിട്ടും വിസ്തരിക്കുന്നുണ്ട്. ആ സ്വാംശം എന്ന് പറഞ്ഞ, വിഭിന്നാംശം എന്ന് പറഞ്ഞ എന്താണ്? ജീവാത്മാക്കള്. സ്വാംശം എന്ന് പറഞ്ഞ എന്താണ്? ഭഗവാന്റെ രൂപവിസ്തരണങ്ങള്. ഭഗവാന്റെ പരമാത്മാവ് ഭഗവാന്റെ സാംശ ഭാഗമാകുന്നത്. അപ്പൊ അതില് പരമാത്മാവ് ആരാണ്? ഭഗവാന്റെ സ്വാംശ ഭാഗമാണ് പരമാത്മാവ്. അതേസമയം ജീവാത്മാക്കൾ വിഭിന്നാംശ ഭാഗങ്ങളാകുന്നു. ജീവാത്മാവില്ലാതെ ഭൗതിക ശരീരത്തിന് യാതൊരു മൂല്യവും ഇല്ല. നമുക്കറിയാം, ആ ഭൗതിക ശരീരത്തിൽ നിന്ന് ജീവാത്മാവ് പോയി കഴിഞ്ഞാൽ പിന്നെ ആ ശരീരത്തിന് നമുക്കൊന്നും ചെയ്യാനായിട്ട് സാധിക്കില്ല, ഒരു മൂല്യവും ഉണ്ടാവില്ല. എന്നതിനാൽ ജീവാത്മാവാണ് ഭൗതിക ശരീരത്തിലെ മുഖ്യ ഘടകം എന്നതുപോലെ. അപ്പൊ അതുകൊണ്ട് തന്നെ ആ ഭൗതിക ശരീരത്തിന്റെ ഒരു മുഖ്യ ഘടകമാണ് ആര്? ജീവാത്മാവ്. അതേപോലെ തന്നെ പരമാത്മാവില്ലാതെ ജീവാത്മാവിന് ഒരു അസ്തിത്വമില്ല. അതേപോലെ തന്നെ എന്താണ്? പരമാത്മാവില്ലാതെ ജീവാത്മാവിനും ഒരു അസ്തിത്വം ഇല്ല. അതുപോലെ ബ്രഹ്മത്തിനോ പരമാത്മാവിനോ പരമപുരുഷ ഭഗവാനായ ശ്രീകൃഷ്ണനില്ലാതെ അസ്തിത്വമില്ല. അപ്പൊ ഭഗവാന്റെ ബ്രഹ്മഭാവവും പരമാത്മാഭാവവും, അപ്പൊ അത് രണ്ടും ഭഗവാന്റെ തന്നെയാണ്. അപ്പൊ ഈ ഭഗവാൻ ശ്രീകൃഷ്ണനില്ലാതെ ഈ ബ്രഹ്മത്തിനും പരമാത്മാവിനും എന്തില്ല? അസ്തിത്വമില്ല. എല്ലാത്തിന്റെ ഉറവിടം ആരാണ്? ഭഗവാൻ തന്നെയാണ്. ഇതിനെക്കുറിച്ച് സമഗ്രമായി ഭഗവത്ഗീതയിൽ വിശദീകരിച്ചിരിക്കുന്നു. അവയെല്ലാം പരസ്പരം ബന്ധപ്പെട്ട് കിടക്കുന്നു. അപ്പൊ ഇതൊക്കെ പരസ്പരം ബന്ധപ്പെട്ട് കിടക്കുന്നതാണ്. അഥവാ പരസ്പരം ആശ്രയിച്ച് നിൽക്കുന്ന ഘടകങ്ങളാണ് ഇതെല്ലാം. അപ്പൊ അല്ലെങ്കിൽ ഇത് പരസ്പരം ആശ്രയിച്ചിരിക്കുന്നതാണ്. അപ്രകാരം ആത്യന്തികമായി ഭഗവാനാണ് പരമസത്യം. അതുകൊണ്ട് തന്നെ എല്ലാറ്റിന്റെയും സുപ്രധാന തത്വവും ആര് തന്നെയാണ്? ഭഗവാൻ തന്നെ. അപ്പൊ എല്ലാറ്റിന്റെയും സുപ്രധാന തത്വവും പരമമായ സത്യവും പരമമായ ആശ്രയവും എല്ലാം ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണെന്ന് നമുക്ക് പറയാം. ശ്ലോകം 7. ഓം നമോ ഭഗവതേ വാസുദേവായ. യസ്സംശ്രയാത് ദ്രുപദഗേഹമുപാഗതാനാം രാജ്ഞാം സ്വയംവര മുഖേ സ്മര ദുർമദാനാം തേജോ ഹൃദം ഖലു മയാപി ഹതശ്ച മത്സ്യ സജ്ജീകൃതേന ധനുഷാധിഗതാ ച കൃഷ്ണ. യത്സംശ്രയാത് ദ്രുപദഗേഹമുപാഗതാനാം രാജ്ഞാം സ്വയംവര മുഖേ സ്മര ദുർമദാനാം തേജോ ഹൃദം ഖലു മയാപി ഹതശ്ച മത്സ്യ സജ്ജീകൃതേന ധനുഷാധിഗതാ ച കൃഷ്ണ. ചൊല്ലാം. ആരുടെ കൃപയാലാണോ, സംശ്രയാ ശക്തിയാൽ, ദ്രുപദഗേഹം ദ്രുപദ രാജാവിന്റെ കൊട്ടാരത്തിൽ, ഉപാഗതാനം സമ്മേളിച്ചിരിക്കുന്നവരെല്ലാം, രാജ്ഞാം രാജകുമാരന്മാരുടെ, സ്വയംവര മുഖേ സ്വയംവര വേളയിൽ, സ്മര ദുർമദാനം ചിന്തയിൽ കാമാസക്തരായ, തേജ ശക്തി, ഹൃദം പരാജയപ്പെടുത്തി, ഖലു അതുപോലെ, മയ എന്നാൽ, അഭിഹത ഭേദിച്ചു, ച മത്സ്യ ലക്ഷ്യമായ മത്സ്യം, സജ്ജീകൃതേന വില്ല് സജ്ജമാക്കി, ധനുഷ ആ ധനുസാൽ, അധികത നേടി, ച കൃഷ്ണ ദ്രൗപദി. വിവർത്തനം ഭാവാർത്ഥം. ശ്രീല പ്രഭുപാദിക്ക് ജയ്. വിവർത്തനം. ദ്രുപദ രാജാവിന്റെ കൊട്ടാരത്തിൽ സ്വയംവരത്തിൽ പങ്കെടുക്കാനെത്തിയ കാമാന്തരായ കുമാരന്മാരെയെല്ലാം പരാജയപ്പെടുത്തുവാൻ എനിക്ക് സാധ്യമായത് അദ്ദേഹത്തിന്റെ പൂർണ്ണമായ കൃപാശക്തിയാൽ മാത്രമാകുന്നു. എന്റെ ധനുസിനാലും ബാണത്താലും എനിക്ക് ലക്ഷ്യമായ മത്സ്യത്തെ ഭേദിക്കാനും
അപ്രകാരം ദ്രൗപദിയുടെ കരം ഗ്രഹിക്കാനും കഴിഞ്ഞു. അപ്പൊ അർജുനനോട് ഓർക്കാണ് ദ്രൗപദിയെ വിവാഹം കഴിച്ച സമയത്ത് അത് സാധിച്ചത്. അവിടെ ഒരു പരീക്ഷണം ഉണ്ടായിരുന്നു. ആ പരീക്ഷയിൽ വിജയിച്ചത് ഭഗവാന്റെ കാരുണ്യം കൊണ്ട് മാത്രമായിരുന്നു. അത് പരീക്ഷണത്തിൽ വിജയിച്ചതെന്നുള്ളത് ഓർക്കാണ്. പരീക്ഷയിൽ വിജയിച്ചതെന്ന് അർജുനനോട് സ്മരിക്കുകയാണ്. അപ്പൊ ദ്രുപദ രാജാവിന്റെ കൊട്ടാരത്തില് സ്വയംവരത്തിൽ പങ്കെടുക്കാൻ എത്തിയപ്പോ ആ കാമാന്തരായിട്ടുള്ള കുറെ രാജകുമാരന്മാരുടെ ഇടയിൽ അവരെ പരാജയപ്പെടുത്താൻ സാധിച്ചത് ഭഗവാന്റെ പൂർണ്ണമായിട്ടുള്ള കൃപ കൊണ്ട് മാത്രമായിരുന്നു എന്ന് അർജുനനോട് സ്മരിക്കുകയാണ്. അങ്ങനെയാണ് ദ്രൗപദിയെ വിവാഹം കഴിക്കാനായിട്ട് സാധിച്ചത്. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദയ്ക്ക് ജയ്. ദ്രുപദ രാജാവിന്റെ അതിസുന്ദരിയായ പുത്രിയായിരുന്നു ദ്രൗപദി. അവൾ യൗവനയുക്തയായപ്പോൾ മിക്കവാറും എല്ലാ രാജകുമാരന്മാരും അവളുടെ കരം ഗ്രഹിക്കാൻ ആഗ്രഹിച്ചു. എന്നാൽ മഹാരാജാവ് ദ്രുപദൻ തന്റെ പുത്രിയെ അർജുനന് മാത്രമേ നൽകൂ എന്ന് തീരുമാനിച്ചിരുന്നു. അതിനാൽ അദ്ദേഹം അസാമാന്യമായ ഒരു പദ്ധതി ആസൂത്രണം ചെയ്തു. മന്ദിരത്തിന്റെ ഉത്തരത്തിൽ ഒരു ചക്രത്തിന്റെ സംരക്ഷണത്തിൽ ഒരു മത്സ്യത്തെ തൂക്കിയിട്ടിരുന്നു. അപ്പോൾ ദ്രുപദ രാജാവിന്റെ അതിസുന്ദരിയായിട്ടുള്ള പുത്രിയായിരുന്നു ആര്? ദ്രൗപദി വിവാഹം കഴിക്കേണ്ട പ്രായമായപ്പോ കുറെ രാജകുമാരന്മാര് അവളെ കരം ഗ്രഹിക്കാനായിട്ട് ആഗ്രഹിച്ചു. പക്ഷെ ദ്രുപദ മഹാരാജാവിന് അർജുനനെ കൊണ്ട് വിവാഹം കഴിക്കാനായിരുന്നു താല്പര്യം ഉണ്ടായിരുന്നത്. അപ്പൊ അദ്ദേഹം അതിനു വേണ്ടിയിട്ട് ഒരു പദ്ധതി ആസൂത്രണം ചെയ്യാണ്. അസാമാന്യമായിട്ടുള്ള ഒരു പദ്ധതി, സാധാരണക്കാർക്ക് സാധിക്കാത്തൊരു പദ്ധതി. കാരണം അർജുനൻ വില്ലാളി വീരനാണ്. അപ്പൊ അതുകൊണ്ട് അർജുനന് സാധിക്കുന്ന ആർക്കറിയാം? ദ്രുപദൻ അറിയാം. അപ്പൊ അതുകൊണ്ട് അങ്ങനെ ഒരു പരീക്ഷയാണ് അദ്ദേഹം വെച്ചത്. മന്ദിരത്തിന്റെ ഉത്തരത്തില് ഒരു ചക്രത്തിന്റെ സംരക്ഷണത്തിൽ ഒരു മത്സ്യത്തെ തൂക്കിയിട്ടിരുന്നു. രാജവംശത്തിൽ നിന്നുള്ള ഒരാൾക്ക് സംരക്ഷണ ചക്രത്തിലൂടെ മത്സ്യത്തിന്റെ കണ്ണുകൾ തുളയ്ക്കാൻ കഴിയണമെന്നതായിരുന്നു വ്യവസ്ഥ. അപ്പൊ വ്യവസ്ഥ എന്തായിരുന്നു? രാജവംശത്തിൽ നിന്നുള്ള ഒരു വ്യക്തിക്ക് സംരക്ഷണ ചക്രത്തിലൂടെ ആ മത്സ്യത്തിന്റെ കണ്ണുകളിൽ തുളയ്ക്കാൻ കഴിയണം. അതായിരുന്നു വ്യവസ്ഥ. മാത്രമല്ല ആരെയും മുകളിലേക്ക് ലക്ഷ്യത്തെ നോക്കുവാൻ അനുവദിക്കുന്നതല്ല. അപ്പൊ മുകളില് ആണ് മത്സ്യത്തെ തൂക്കിയിട്ടിരിക്കുന്നത്. ആ മുകളിലേക്ക് നോക്കിയിട്ടല്ല ഇത് ചെയ്യേണ്ടത്. എങ്ങനെയാണ്? താഴെ നിലത്ത് ലക്ഷ്യവും ചക്രവും പ്രതിഫലിക്കുന്ന ഒരു ജലകുംഭം ഉണ്ടായിരുന്നു. അപ്പൊ താഴെ മുകളില് ആ ചക്രത്തിൽ എന്താണ്? മത്സ്യത്തെ തൂക്കിയിട്ടു. അതിനുശേഷം ആ മത്സ്യത്തിന്റെ കണ്ണുകളിലേക്ക് തുളയ്ക്കണം. അതായിരുന്നു വ്യവസ്ഥ. പക്ഷെ അത് മുകളില് മത്സ്യത്തിനെ നോക്കിയിട്ടല്ല ചെയ്യേണ്ടത്. താഴെ നിലത്ത് ലക്ഷ്യത്തിൽ എന്താണ്? ആ ലക്ഷ്യവും ആ ചക്രത്തെ പ്രതിഫലിക്കുന്ന ഒരു ജലകുംഭം വെച്ചു. ആ ജലകുംഭത്തില് ആ പ്രതിഫലിച്ച് കാണുന്നത് അത് നോക്കിയിട്ടാണിത് ചെയ്യേണ്ടത്. ആ കുംഭത്തിലെ ഇളകുന്ന ജലത്തിൽ നോക്കി തന്റെ ലക്ഷ്യത്തിലേക്ക് ഒരുവൻ ഉന്നം വയ്ക്കേണ്ടിയിരുന്നു. അപ്പോ ആ കുംഭത്തിലെ ജലമാണെങ്കിലോ ഇളകിക്കൊണ്ടിരിക്കുകയാണ്. ആ ഇളകുന്ന ജലത്തിൽ നോക്കിയിട്ട് വേണം തന്റെ ലക്ഷ്യത്തിലേക്ക് ഒരുവൻ ഉന്നം വയ്ക്കേണ്ടതിരുന്നു. അതായിരുന്നു വെച്ചിരുന്ന വ്യവസ്ഥ. അർജുനനോ അല്ലെങ്കിൽ കർണനോ മാത്രമേ ഈ പദ്ധതി വിജയകരമായി നിർവഹിക്കാൻ സാധ്യമാകുകയുള്ളൂ എന്ന് മഹാരാജാവ് ദ്രുപദന് നന്നായി അറിയാമായിരുന്നു. അപ്പൊ ഈ പരീക്ഷണത്തിൽ വിജയിക്കുന്ന രണ്ടുപേർ ആരൊക്കെയാണ്? ഒന്നുകിൽ അർജുനൻ അല്ലെങ്കിൽ കർണൻ. ഈ രണ്ടുപേർക്ക് അത് സാധിക്കുള്ളൂ എന്നുള്ളത് ദ്രുപദ മഹാരാജാവിന് അറിയാമായിരുന്നു. എങ്കിലും സ്വപുത്രിയെ അർജുനനെ ഏൽപ്പിക്കാൻ അദ്ദേഹം ആഗ്രഹിച്ചു. പക്ഷെ അദ്ദേഹത്തിന് ആർക്ക് കൊടുക്കാനാണ് ആഗ്രഹം ഉണ്ടായിരുന്ന? പുത്രിയെ അർജുനൻ ഏൽപ്പിക്കാനാണ് ആഗ്രഹം ഉണ്ടായിരുന്നത്. രാജകീയ സദസ്സിൽ ദ്രൗപദിയുടെ ഭ്രാതാവായ ദൃഷ്ടദ്യുമ്നൻ എല്ലാ രാജകുമാരന്മാരെയും തന്റെ മുതിർന്ന സഹോദരിക്ക് പരിചയപ്പെടുത്തി കൊടുത്തപ്പോൾ കർണനും മത്സരത്തിൽ സന്നിഹിതനായിരുന്നു. എന്നാൽ ക്ഷത്രിയനേക്കാളും താഴ്ന്ന ഒരുവനെ സ്വീകരിക്കാൻ തനിക്ക് കഴിയില്ലെന്ന് ഭ്രാതാവായ ദൃഷ്ടദ്യുമ്നനിലൂടെ തന്റെ ആഗ്രഹം വെളിവാക്കുക വഴി അർജുനന് പ്രതിയോഗിയായി വരുന്നതിൽ നിന്ന് ദ്രൗപദി തഞ്ചത്തിൽ കർണനെ ഒഴിവാക്കി. കൂടെ വൈശ്യരും ശൂദ്രരും ക്ഷത്രിയരേക്കാൾ പ്രാധാന്യം കുറഞ്ഞവരാകുന്നു. കർണൻ ശൂദ്രനായ ഒരു ആശാരിയുടെ പുത്രനായി അറിയപ്പെട്ടിരുന്നു. ആകയാൽ ദ്രൗപദി ഈ വാദത്തിന്റെ പിൻബലത്തോടെ കർണനെ ഒഴിവാക്കി. ഉടനെ പറഞ്ഞത് ജലത്തിലേക്ക് നോക്കിയിട്ട് വേണം, ഇളകുന്ന ജലത്തിലേക്ക് നോക്കിയിട്ട് തന്റെ ലക്ഷ്യത്തിലേക്ക് ഒരുവൻ ഉന്നം വെക്കേണ്ടതായിരുന്നു. അപ്പൊ അത് അർജുനൻ അല്ലെങ്കിൽ കർണന് മാത്രമേ സാധിക്കുള്ളൂ എന്നുള്ളത് ദ്രുപദ രാജാവിന് അറിയാമായിരുന്നു. പക്ഷെ ദ്രുപദന് ഇഷ്ടം ആർക്ക് കൊടുക്കാനായിരുന്നു? അർജുനൻ ഏൽപ്പിക്കാനായിരുന്നു ആഗ്രഹം. അങ്ങനെ രാജകീയ സദസ്സിൽ എല്ലാ രാജകുമാരന്മാരും വന്നെത്തി. അപ്പൊ ദൃഷ്ടദ്യുമ്നൻ, ദ്രൗപദിയുടെ സഹോദരനായിട്ടുള്ള ദൃഷ്ടദ്യുമ്നൻ ആ സഹോദരിക്ക് ദ്രൗപദിക്ക് ഈ രാജകുമാരന്മാരെ എല്ലാവരും പരിചയപ്പെടുത്തി കൊടുത്തു. അപ്പൊ പരിചയപ്പെടുത്തി കൊടുക്കുന്ന സമയത്ത് ആര് കൂടി ഉണ്ടായിരുന്നു? അവിടെ കർണൻ കൂടി ഉണ്ടായിരുന്നു. അപ്പോ ദ്രൗപദി തഞ്ചത്തിൽ എന്താ ചെയ്തത്? ദ്രൗപദി ക്ഷത്രിയനേക്കാൾ താഴ്ന്ന ഒരുവനെ വിവാഹം സ്വീകരിക്കാൻ തനിക്ക് കഴിയില്ലെന്ന് ദൃഷ്ടദ്യുമ്നനിലൂടെ ദ്രൗപദി വെളിവാക്കി. അതായത് ദ്രൗപദി
എന്ത് ചെയ്തു? കർണൻ അവിടെ ആരായിട്ടാണ് അറിയപ്പെട്ടിരുന്നത്? കർണൻ ഒരു ആശാരിയുടെ പുത്രനായിട്ടാണ് അറിയപ്പെട്ടിരുന്നത്. അപ്പൊ ക്ഷത്രിയനേക്കാളും താഴ്ന്ന കുലത്തിലാണ് അപ്പൊ വൈശ്യരും ശൂദ്രരും വരുന്നത്. അപ്പൊ അതുകൊണ്ട് അങ്ങനെയുള്ള ഒരു വ്യക്തിയുടെ മകനെ വിവാഹം കഴിക്കാനായിട്ട് തനിക്ക് സാധിക്കില്ല എന്നുള്ളത് ദ്രൗപദി വ്യക്തമാക്കിയപ്പോ അർജുനന് ഉണ്ടായിരുന്ന ഒരു എതിരാളിയായിരുന്നു കർണൻ. അപ്പൊ കർണനെ തഞ്ചത്തിൽ ഒഴിവാക്കാനായിട്ട് സാധിച്ചു. ആകയാൽ ദ്രൗപദി ഈ വാദത്തിന് പിന്നാലെ കർണനെ ഒഴിവാക്കി. ഒരു ബ്രാഹ്മണ വേഷധാരിയായി എത്തിയ അർജുനൻ പ്രയാസകരമായി ലക്ഷ്യം ഭേദിച്ചപ്പോൾ അവിടെ സന്നിഹിതരായിരുന്നവരെല്ലാം ആശ്ചര്യപ്പെടുകയുണ്ടായി. മാത്രമല്ല അവരെല്ലാവരും തന്നെ, പ്രത്യേകിച്ചും കർണൻ, അർജുനനുമായി കഠിന പോരാട്ടത്തിൽ ഏർപ്പെട്ടു. എന്നാൽ പതിവ് പോലെ ശ്രീകൃഷ്ണ ഭഗവാന്റെ കൃപയാൽ അർജുനനെ രാജകീയമായ ആ പോരാട്ടത്തിൽ തികച്ചും വിജയിയായി തീരുവാനും അങ്ങനെ കൃഷ്ണ അഥവാ ദ്രൗപദിയുടെ വിലപ്പെട്ട കരം ഗ്രഹിക്കുവാനും കഴിഞ്ഞു. ആരുടെ ബലത്തിലാണോ താൻ അത്രയ്ക്ക് ശക്തിമാനായിരുന്നത്, ആ ഭഗവാന്റെ സാന്നിധ്യത്തിൽ പരിദേവനത്തോടെ ഈ സംഭവത്തെ കുറിച്ച് അർജുനൻ സ്മരിച്ചു. അപ്പൊ അർജുനൻ സ്മരിക്കുകയാണ്. അങ്ങനെ ദ്രൗപദിയുടെ കരം ഗ്രഹിക്കാൻ സാധിച്ചത് ഭഗവാന്റെ കാരുണ്യം കൊണ്ടാണ്, ഭഗവാന്റെ കൃപ കൊണ്ടാണ് അർജുനന് ആ രാജകീയമായ പോരാട്ടത്തിൽ വിജയം നേടാൻ സാധിച്ചതും ദ്രൗപദിയുടെ കരം ഗ്രഹിക്കാൻ സാധിച്ചതും. അപ്പൊ അത് അർജുനൻ ഇവിടെ സ്മരിക്കുകയാണ്. ഹരേ കൃഷ്ണ. ശ്ലോകം 8. യത്സന്നിധാവഹമുഖാണ്ഡവമഗ്നയേത മിത്രം ച സാമരഗണം തരസാ വിജിത്യ ലബ്ധാ സഭാ മയാ കൃതാത്ഭുതശില്പമായ ദിഗ്ഭ്യോ ഹരൻ നൃപതയോ ബലിമത്പരേതേ. യത്സന്നിധാവഹമുഖാണ്ഡവമഗ്നയേത മിത്രം ച സാമരഗണം തരസാ വിജിത്യ ലബ്ധാ സഭാമയ കൃതാത്ഭുതശില്പമായ ദിഗ്ഭ്യോ ഹരൻ നൃപതയോ ബലിമധ്വരേതേ. ഹരേ കൃഷ്ണ. ചൊല്ലാം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഹരേ കൃഷ്ണ. യത് ആരുടെ, സന്നിധൗ അടുത്തിരിക്കയാൽ, അഹം ഞാൻ, ആശ്ചര്യ ശബ്ദം, ഖാണ്ഡവം സ്വർഗാധിപതിയായ ഇന്ദ്രനാൽ സംരക്ഷിക്കപ്പെട്ടിരുന്ന വനം, അഗ്നയെ അഗ്നിദേവന്, അദാം അർപ്പിച്ചു നൽകി, ഇന്ദ്രൻ ച സ സമേതം, അമരഗണം ദേവന്മാർ, തരസ എല്ലാ സാമർഥ്യത്തോടു കൂടി, വിജിത്യ പരാജയപ്പെടുത്തിയ ശേഷം, ലബ്ധ പ്രാപ്തമാക്കിയ ശേഷം, സഭ മന്ദിരം, മയാകൃത മയനാൽ നിർമ്മിക്കപ്പെട്ട, അദ്ഭുത വളരെ അത്ഭുതകരമായ, ശില്പ ചിത്രപ്പണികളും ശില്പശൈലികളും, മയ ശക്തി, ദിഗ്ഭ്യ എല്ലാ ദിക്കുകളിൽ നിന്നും, അഹരൻ ശേഖരിച്ചു, നൃപതയ എല്ലാ രാജകുമാരന്മാരും, ബലി പാരിതോഷികങ്ങൾ, അധ്വരെ കൊണ്ടുവന്നു, തേ അങ്ങയുടെ, വിവർത്തനം ഭാവാർത്ഥം ശ്രീല പ്രഭുപാദിക്ക് ജയ്. വിവർത്തനം അതിപ്രബലനായ സ്വർഗാധിപതി ഇന്ദ്രനെ അദ്ദേഹത്തിന്റെ സഹായികളായ ദേവന്മാരോടൊപ്പം അത്യധികം സാമർഥ്യത്തോടെ പരാജിതനാക്കാനും അപ്രകാരം ഖാണ്ഡവ വനത്തെ നശിപ്പിക്കാൻ അഗ്നിദേവന് സാധ്യമാക്കി തീർക്കുവാനും എനിക്ക് സാധ്യമായത് അദ്ദേഹം സമീപത്തുണ്ടായിരുന്നതിനാലാണ്. കത്തിച്ചൊലിക്കുന്ന ഖാണ്ഡവനത്തിൽ നിന്നും മയൻ എന്നു പേരായ അസുരൻ രക്ഷപ്പെട്ടതും അദ്ദേഹത്തിന്റെ കൃപയാൽ മാത്രമാകുന്നു. അങ്ങനെ രാജസൂയ യജ്ഞവേളയിൽ സകല രാജകുമാരന്മാരും എവിടെ ഒത്തുചേർന്ന് അങ്ങേക്ക് ഉപചാരങ്ങൾ അർപ്പിച്ചുവോ ആ അത്ഭുതാവഹമായ ശില്പശൈലി ഒത്തിണങ്ങിയ നമ്മുടെ സഭാമന്ദിരം നമുക്ക് നിർമ്മിക്കുവാൻ കഴിഞ്ഞു. അപ്പൊ ഇനി ഏതിനെ കുറിച്ച് ഖാണ്ഡവനത്തെ കുറിച്ച് ഓർക്കാണ്.
അർജുനൻ എന്താ പറഞ്ഞത്? അതിപ്രബലനായിട്ടുള്ള സ്വർഗാധിപതിയായിട്ടുള്ള ഇന്ദ്രനെ അദ്ദേഹത്തിന്റെ സഹായികളായിട്ടുള്ള ദേവന്മാരോടൊപ്പം അത്യധികം സാമർത്ഥ്യത്തോടെ പരാജിതരാക്കാനും ആ ഗാണ്ഡവ വനത്തെ നശിപ്പിച്ച് അഗ്നിദേവന് സമർപ്പിക്കാനും സാധ്യമാക്കി തീർത്തത് എന്തുകൊണ്ടാണോ? ഭഗവാന്റെ സാന്നിധ്യം കൊണ്ടാണ്. ഭഗവാൻ സമീപത്തുണ്ടായത് കൊണ്ടാണ് അതിന് സാധ്യമായത്. കത്തിജ്വലിക്കുന്ന ഗാണ്ഡവ വനത്തിൽ നിന്ന് ഒരു അസുരൻ പുറത്തേക്ക് വന്നു. അതാരാണ്? രക്ഷപ്പെട്ടു വന്ന അസുരനാണ് മയൻ. മയൻ എന്ന പേരായ അസുരൻ രക്ഷപ്പെട്ടു. അദ്ദേഹത്തിന്റെ കൃപയാൽ മാത്രമാണത് എല്ലാം സാധിച്ചത്. മയൻ എന്ന രാക്ഷസിനെ രക്ഷപ്പെടുത്താൻ സാധിച്ചതും ഭഗവാന്റെ കൃപ കൊണ്ട് മാത്രമായിരുന്നു. അങ്ങനെ രാജസൂയ യജ്ഞവേളയില് എല്ലാ രാജകുമാരന്മാരും ഒത്തുചേർന്ന് അങ്ങേക്ക് ഉപചാരങ്ങൾ അർപ്പിച്ച ആ അത്ഭുതാവഹമായിട്ടുള്ള ശില്പശൈലി ഒത്തുകിണങ്ങിയ ആ സഭാമന്ദിരം, ആ മന്ദിരം നമുക്ക് നിർമ്മിക്കാൻ കഴിഞ്ഞത് അത് ആരാണ് കൊടുത്തത്? മയനാണ് അല്ലെ? മയനാണ് അത് നിർമ്മിച്ചു നൽകിയത്. അതൊക്കെ ആരുടെ കാരുണ്യം കൊണ്ടാണ്? ഭഗവാന്റെ കാരുണ്യം കൊണ്ട്, ഭഗവാന്റെ സാന്നിധ്യം കൊണ്ടാണ് നടന്നതെന്ന് ഇവിടെ അർജുനൻ ഓർമ്മിക്കുകയാണ്. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദിക്ക് ജയ്. മയാദാനവൻ എന്ന അസുരൻ കാണ്ഡവ വനത്തിലെ അന്തേവാസിയായിരുന്നു. കാണ്ഡവ വനം ഇരയായപ്പോൾ മയൻ അർജുനനോട് അഭയം പ്രാപിച്ചു. ഈ അർജുനൻ അവന്റെ ജീവൻ രക്ഷിച്ചതിനാൽ ദാനവന് കടപ്പാട് തോന്നി. അപ്പോ മയാദാനവൻ എന്ന അസുരൻ അത് കാണ്ഡവ വനത്തിലെ ഒരു അന്തേവാസി ആയിരുന്നു. ആര്? ഈ മയൻ എന്ന് പറഞ്ഞ അസുരൻ. കാണ്ഡവ വനം അഗ്നിക്കിരയാക്കിയപ്പോ മയൻ ആരെ അഭയം തേടി? അർജുനൻ അഭയം തേടി. അർജുനൻ അവന്റെ ജീവൻ രക്ഷിച്ചതിനാൽ ദാനവന്, ഈ മയന് അർജുനനോട് കടപ്പാട് തോന്നി. പ്രത്യുപകാരമായി അവൻ അത്ഭുതാവഹമായ ഒരു സമ്മേളന മന്ദിരം പാണ്ഡവർക്ക് നിർമ്മിച്ചു നൽകി. അങ്ങനെ അതിന് പ്രത്യുപകാരമായിട്ട് അത്ഭുതാവഹമായിട്ടുള്ള ഒരു സമ്മേളന മന്ദിരമാണ് മയൻ പാണ്ഡവർക്ക് നിർമ്മിച്ചു നൽകിയത്. ആ സൗധം സർവ്വ രാജാക്കന്മാരുടെയും ശ്രദ്ധയെ അസാധാരണ വിധം ആകർഷിച്ചു. പാണ്ഡവരുടെ അതിമാനുഷിക ശക്തി അവർക്ക് ബോധ്യമാവുകയും അവരെല്ലാം യാതൊരു വിദ്വേഷവും കൂടാതെ ചക്രവർത്തിക്ക് കീഴടങ്ങുകയും ഉപചാരങ്ങൾ അർപ്പിക്കുകയും ചെയ്തു. ഭൗതിക അത്ഭുതങ്ങൾ സൃഷ്ടിക്കാൻ തക്ക അത്ഭുതകരവും അതിമാനുഷികവുമായ ശക്തികൾ അസുരന്മാർക്കുണ്ട്. പക്ഷെ അവരെപ്പോഴും സമൂഹത്തിൽ അസ്വസ്ഥത ഉളവാക്കുന്നവരാകുന്നു. ചില ഭൗതിക വിസ്മയങ്ങൾ സൃഷ്ടിച്ച് സമൂഹത്തിൽ അസ്വസ്ഥതയുണ്ടാക്കുന്ന ഉപദ്രവകാരികളായ ഭൗതിക ശാസ്ത്രജ്ഞന്മാരാണ് ആധുനിക അസുരന്മാർ. ഇവിടെ പറയുന്നു നോക്കാം നമുക്ക്. ഇവിടെ പ്രത്യുപകാരമായിട്ട് മയൻ എന്ന രാക്ഷസൻ എന്താ ചെയ്യുന്നത്? അത്ഭുതാവഹമായിട്ടുള്ള ഒരു സമ്മേളന മന്ദിരം പാണ്ഡവർക്ക് നിർമ്മിച്ചു നൽകി. ഈ സൗധം സർവ്വ രാജാക്കന്മാരുടെയും ശ്രദ്ധയെ അസാധാരണമാവിധം ആകർഷിക്കുന്നത്. കാരണം അത്രയും അസാധാരണമായിട്ടുള്ള ഒരു എന്താ പറയാ ഒരു സൗധമായിരുന്നു മയൻ നിർമ്മിച്ചു നൽകിയത്. പാണ്ഡവരുടെ അതിമാനുഷിക ശക്തി അപ്പൊ അവർക്ക് ബോധ്യപ്പെടുകയും അവരെല്ലാവരും വിദ്വേഷം കൂടാതെ ചക്രവർത്തിക്ക് കീഴടങ്ങി ഉപചാരങ്ങളെല്ലാം സമർപ്പിക്കുകയും ചെയ്തു. ഭൗതിക അത്ഭുതങ്ങൾ സൃഷ്ടിക്കാനായിട്ട് തക്ക അത്ഭുതകരവും അതിമാനുഷികവുമായിട്ടുള്ള ശക്തികൾ ആർക്കുണ്ട്? അസുരന്മാർക്കുമുണ്ട്. പക്ഷെ അവര് സമൂഹത്തിലെ അസ്വസ്ഥത ഉളവാക്കുന്നവരാണ് ആര്? അസുരന്മാര്. ചില ഭൗതിക വിസ്മയങ്ങൾ സൃഷ്ടിച്ച് സമൂഹത്തിൽ അസ്വസ്ഥത ഉളവാക്കുന്ന ഉപദ്രവകാരികളായിട്ടുള്ള ഭൗതിക ശാസ്ത്രജ്ഞന്മാരാണ് പറയുന്നത് ആധുനിക കാലത്തിലുള്ള അസുരന്മാരായിട്ട് പറയുന്നത്. ഉദാഹരണം പറയുന്നത് എന്താണ്? അണ്വായുധങ്ങളുടെ സൃഷ്ടി മനുഷ്യ സമൂഹത്തിൽ ഭീതിക്ക് കാരണമായി തീരുന്നു. മയനും അവിധം ഒരു ഭൗതികവാദിയായിരുന്നു. അപ്പൊ അണ്വായുധങ്ങളൊക്കെ സൃഷ്ടിക്കുന്നത് മനുഷ്യര്, അത് മനുഷ്യന്റെ സമൂഹത്തിൽ തന്നെ ഭീതിക്ക് കാരണമാകുന്നതാണ്. അപ്പൊ മയനും അത്തരത്തിലുള്ള ഒരു ഭൗതികവാദിയായിരുന്നു. അത്തരം വിസ്മയാവഹങ്ങളായ വസ്തുക്കൾ സൃഷ്ടിക്കാനുള്ള വിദ്യ അവൻ അറിയാമായിരുന്നു. അപ്പൊ ഈ മയനും എന്തിനറിയാം? ഇത്തരത്തില് വിസ്മയാവഹങ്ങളായിട്ടുള്ള വസ്തുക്കൾ സൃഷ്ടിക്കാനുള്ള വിദ്യ ഈ മയനും അറിയാമായിരുന്നു. എന്നിട്ടും ശ്രീകൃഷ്ണ ഭഗവാൻ അവനെ വധിക്കുവാൻ ആഗ്രഹിച്ചു. അപ്പൊ ഭഗവാൻ ഈ മയൻ എന്ന രാക്ഷസനെ വധിക്കാനാണ് ആഗ്രഹിച്ചത്. അഗ്നിയാലും ശ്രീകൃഷ്ണ ഭഗവാന്റെ ചക്രത്താലും തുരത്തപ്പെട്ടപ്പോൾ അവൻ ബുദ്ധിപൂർവ്വം അർജുനനെ പോലൊരു ഭഗവത് ഭക്തനെ അഭയം പ്രാപിച്ചു. അപ്പൊ ഭഗവാൻ ഈ മയനെ വധിക്കാൻ ആഗ്രഹിച്ചു. അപ്പൊ മയൻ എന്ത് ചെയ്തു? ബുദ്ധിപൂർവ്വം ഭഗവാന്റെ ഭക്തനായിട്ടുള്ള അർജുനനെ അഭയം പ്രാപിച്ചു. അർജുനൻ മയാദാനവനെ ശ്രീകൃഷ്ണ ഭഗവാന്റെ രോഷാഗ്നിയിൽ നിന്ന് രക്ഷപ്പെടുത്തി. അപ്പൊ അർജുനനെ പോലുള്ള ഒരു ഭക്തനെയാണ് അഭയം തേടിയത്. അപ്പൊ അർജുനൻ എന്ത് ചെയ്തു? ഭഗവാന്റെ രോഷാഗ്നിയിൽ നിന്നും മയനെ രക്ഷപ്പെടുത്തി. ഭക്തർ അതിനാൽ ഭഗവാനേക്കാൾ കാരുണ്യമുള്ളവരാകുന്നു. അപ്പോ ഭക്തന്മാര് ഭഗവാനേക്കാൾ കാരുണ്യമുള്ളവനാണ് ആര്? ഭക്തൻ. മാത്രമല്ല ഭക്തിയുടെ സേവനത്താൽ ഭക്തന്റെ കൃപ ഭഗവത് കൃപയേക്കാൾ മൂല്യമുള്ളതാകുന്നു. അപ്പൊ ഭക്തിയുടെ സേവനത്തിലൂടെ ഒരു ഭക്തന്റെ കൃപ ഭഗവത് കൃപയേക്കാൾ മൂല്യമുള്ളതാണ്
ആണ്. അപ്പൊ അർജുനനെ പോലുള്ള ഒരു ഭഗവത് ഭക്തൻ മയൻ അഭയം പ്രദാനം ചെയ്തത് കണ്ട് ഉടൻ അഗ്നിദേവനും ഭഗവാനും അവനെ തുരുത്തുനിൽ നിന്നും പിന്തിരിഞ്ഞു. അപ്പോ ഭഗവാന്റെ ഭക്തനാണ് അർജുനൻ. അപ്പൊ അർജുനൻ ഈ മയന് അഭയം നൽകുന്നത് കണ്ടപ്പോ ഭഗവാനും അഗ്നിദേവനും പിന്നെ അവനെ തുരത്തുന്നതിൽ നിന്ന് പിന്തിരിയാണ് ചെയ്തത്. അങ്ങനെ അർജുനനോട് കടപ്പാട് തോന്നിയ ഈ അസുരൻ തന്റെ നന്ദി പ്രകാശിപ്പിക്കുന്നതിനായിട്ട് അദ്ദേഹത്തിന് എന്തെങ്കിലും സേവനം അനുഷ്ഠിക്കാൻ ആഗ്രഹിച്ചു. അപ്പൊ അങ്ങനെ അർജുനനിലൂടെ ആ മയൻ രക്ഷപ്പെട്ടു. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് അർജുനനോടുള്ള കടപ്പാട് തോന്നിയിട്ടായ അസുരൻ എന്തെങ്കിലും സേവനം അനുഷ്ഠിക്കാനായിട്ട് ആഗ്രഹിക്കുകയാണ് മയൻ. എന്നാൽ പകരമായി എന്തെങ്കിലും സ്വീകരിക്കുന്നതിന് അർജുനൻ വിസമ്മതിച്ചു. പക്ഷെ അർജുനൻ അവനെ രക്ഷിക്കാൻ എന്നല്ലാതെ പകരമായിട്ടൊന്നും അർജുനൻ ആഗ്രഹിച്ചില്ല. അതിൽ നിന്ന് വിസമ്മതിച്ചു. എങ്കിലും ഒരു ഭക്തനിൽ അഭയം പ്രാപിച്ച മയന്റെ പ്രവൃത്തിയിൽ സംപ്രീതനായ കൃഷ്ണൻ ഭഗവാൻ ആശ്ചര്യകരമായ ഒരു സഭാമന്ദിരം പണികഴിപ്പിച്ച് മഹാരാജാവ് യുധിഷ്ഠിരന് സേവനം അനുഷ്ഠിക്കാൻ അവനോട് ആവശ്യപ്പെട്ടു. അപ്പൊ ഭഗവാൻ എന്ത് പറഞ്ഞു? തന്റെ ഭക്തനിൽ അഭയം പ്രാപിച്ച മയനോട് പറഞ്ഞു, തന്റെ പ്രവൃത്തിയിൽ സംപ്രീതനായിട്ടുള്ള ഭഗവാൻ കൃഷ്ണൻ ഒരു സഭാമന്ദിരം നിർമ്മിച്ച് മഹാരാജാവ് യുധിഷ്ഠിരന് സമർപ്പിച്ചുകൊണ്ട് സേവനം അനുഷ്ഠിക്കാനായിട്ടാണ് അദ്ദേഹത്തോട് ആവശ്യപ്പെട്ടത്. ഭക്തന്റെ കാരുണ്യത്താൽ ഭഗവത് കൃപയാൽ പ്രാപ്തമാകുന്ന ഭഗവത് ഭക്തനെ സേവിക്കാനുള്ള അവസരം കൈവരുന്നു. ഇതാണ് പ്രക്രിയ. ഭീമസേനന്റെ ഗദയും മയദാനവന്റെ പാരിതോഷികമാണ്. അപ്പോൾ ആ ഭഗവാന്റെ കാരുണ്യം കൊണ്ട് എന്ത് സാധിക്കാണ്? ഭഗവാന്റെ ഭക്തനെ സേവിക്കാനുള്ള ഒരു അവസരം ആർക്ക് കിട്ടാണ്? ഈ വ്യക്തിക്ക് കിട്ടാണ്. ഭക്തന്റെ കാരുണ്യത്താൽ ഭഗവത് കൃപയാൽ പ്രാപ്തമാകുന്ന ഭഗവത് ഭക്തനെ സേവിക്കാനുള്ള അവസരം കൈവരുന്നു. ഇതാണ് പ്രക്രിയ. അപ്പൊ ഭക്തനെ സേവിക്കാനായിട്ട് അവസരം കിട്ടാണ്. അങ്ങനെ ഭീമസേനന്റെ കയ്യിലുള്ള ഗദയും ആര് കൊടുത്തതാണ്? ഈ മയന്റെ പാരിതോഷികമാണെന്നാണ് പറയുന്നത്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധോഭ്യവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്ത കോടി വൈഷ്ണവൃന്ദി की जय, श्रील प्रभुपाद की जय, गुरुदेव की जय, निताय गुरु परमानंदे, हरि हरि बोल. हरे कृष्ण हरे कृष्ण हरे कृष्ण प्रणाम माताजी। प्रणाम माताजी। हरे कृष्ण हरे कृष्ण माताजी। माताजी।